ഈ പപ്പായ മരത്തിന് ആർക്കെങ്കിലും എന്തെങ്കിലും ഒരു അത്ഭുതം തോന്നുന്നുണ്ടോ? ഇത് വളരെ പൊക്കം കുറഞ്ഞൊരു പപ്പായ മരം കേട്ടോ. ഇത് എൻ്റെ അത്ര ഹൈറ്റ് ഇല്ല, ഇത് തീരെ ഹൈറ്റ് ഇല്ലാണ്ട്, പക്ഷേ പപ്പായ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ഇതാ കുറേ പപ്പായ ഉണ്ടായി കിടക്കുന്നുണ്ട്. ബാക്കിയൊക്കെ ഇതാ പൂവിട്ട് കിടക്കുന്നുണ്ട്. എനിക്കിത് കണ്ടപ്പോൾ എന്തോ ഒരു കൗതുകം തോന്നി. ഞാൻ എന്നിട്ട് ഇപ്പം നിങ്ങൾക്ക് ഒന്ന് കാണിച്ചു തരാൻ വിചാരിച്ചിട്ട് വീഡിയോ ചെയ്തതാട്ടോ. ഇത് കണ്ടില്ലേ, തീരെ ഹൈറ്റ് ഇല്ല, നിറയെ കായ് ഉണ്ടായി കിടക്കുന്നുണ്ട്. ഇതിൻ്റെ കൂട്ടത്തിൽ കുറേ എണ്ണം ഉണ്ട്, ഇങ്ങനെ കുറേ മരങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇത് ഞങ്ങൾ നട്ടതൊന്നുമല്ല കേട്ടോ, അത് താനെ മുളച്ചുണ്ടായതാ. ഞങ്ങൾ കഴിച്ച പപ്പായൻ്റെ കുരു കളഞ്ഞപ്പോൾ അതിൽ നിന്ന് മുളച്ചുണ്ടായതാട്ടോ ഇത്. ഞങ്ങൾ നട്ടതും അല്ല, ഞങ്ങൾ പ്രത്യേകം കെയറിങ് ഒന്നും കൊടുക്കാറില്ല. ഇത് കണ്ടില്ല, എത്ര ഹൈറ്റേ ഉള്ളൂ. എനിക്ക് നല്ല സുഖമായിട്ട് ഇതിൻ്റെ മുകളിൽ വരെ എനിക്ക് പിടിക്കാം. അതുണ്ടോ, ഇതിൻ്റെ കൂട്ടത്തിലുള്ള എല്ലാം കായ്ച്ചുണ്ട് കേട്ടോ. ഇനി വേറൊരു അത്ഭുതം ഉണ്ട് കേട്ടോ, ഇതിനേക്കാളും ചെറുത്. എനിക്കിങ്ങനെ കുമ്പിട്ട് നിന്നിട്ട് പിടിക്കേണ്ട ഒരു ഇത് അതിൻ്റെ കൂട്ടത്തിലുള്ള അതിനേക്കാളും കുറച്ചുകൂടെ ഹൈറ്റ് കുറഞ്ഞതാണ് ഇത്. ഇതിലിങ്ങനെ പൂവിട്ട് വരുന്നേ ഉള്ളൂ, കായ ഉണ്ടായില്ല. കണ്ടോ, ഇത് ഇളവനാട്ടോ, ഇളവന് കുമ്പളം എന്നൊക്കെ പറയും. അത് അതിൻ്റെ വള്ളിയാണ്. ഇതൊന്നും ഞങ്ങൾ നട്ടതല്ല കേട്ടോ, ഒക്കെ ഇങ്ങനെ താനെ മുളച്ചുണ്ടാകുന്നതാണ്. ഞങ്ങൾ നട്ടതൊന്നും അങ്ങനെ ഉഷാറായിട്ടൊന്നും ഉണ്ടാകാറില്ല. നടുന്നത് കെയർ കൊടുക്കുന്നതൊന്നും നല്ലോണം ഉണ്ടാകാറില്ല. പക്ഷെ ഇങ്ങനെ മുളച്ചുണ്ടാകുമ്പോഴാണ് കൂടുതലായിട്ട് കായ്ഫലവും ലഭിക്കുന്നത്, അതുമാതിരി നല്ലോണം ഉണ്ടാവുകയും ചെയ്യുന്നത് കേട്ടോ. ഇനി വേറൊരു പപ്പായ മരം കാണിച്ചിട്ട് കേട്ടോ ഞങ്ങൾക്ക്. പറ്റ ഹൈറ്റ് കുറഞ്ഞതുണ്ടെന്ന്. നമ്മൾ താന്ന് പിടിക്കണം, അത്രക്കും. ഇതാ കണ്ടോ, ഇതും കണ്ടോ നിങ്ങൾ, പൂത്ത് നിൽക്കുന്ന കണ്ടില്ല? ഇതാ എന്തൊരു അത്ഭുതമാണ് ഇതൊക്കെ. കണ്ടോ, ഇതിങ്ങനെ പൂവിട്ട് നിൽക്കുക കണ്ടോ. തീരെ ഹൈറ്റ് ഇല്ല, ഇത് കുമ്പിട്ട് ഇങ്ങനെ നമുക്ക് തുടങ്ങാം. കായ്ച്ചാൽ ഇനി നല്ല സുഖമാണ് പറിക്കാനായിട്ട്. ഇവിടെ വേണമെങ്കിൽ പാത്തൂസിനൊക്കെ സുഖമായിട്ട് പോയി പറിക്കുക. നിങ്ങളുടെ വീട്ടിലൊക്കെ ഉണ്ടോ അങ്ങനത്തെ അത്ഭുതങ്ങളുള്ള ചെടികൾ, മരങ്ങളൊക്കെ? ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യട്ടോ.